ഹായ് ഫ്രണ്ട്സ്, ലെൻസ് ആൻഡ് വ്യൂ മലയാളത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. 2022-24 വർഷത്തെ DLED കോഴിക്കോട് ഗവൺമെൻറ് വിഭാഗം റാങ്ക് ലിസ്റ്റ് പ്രസിദ്ധീകരിച്ചു. ഒക്ടോബർ 13-14 തീയതികളിൽ കോഴിക്കോട് വിദ്യാഭ്യാസ ഉപഡയറക്ടറുടെ കാര്യാലയത്തിൽ വെച്ചാണ് ഇൻ്റർവ്യൂ നടത്തപ്പെടുക. ലിസ്റ്റിൽ പേരുള്ള വിദ്യാർത്ഥികൾ ഇൻ്റർവ്യൂ കാർഡ് ലഭ്യമായിട്ടില്ലെങ്കിലും ലിസ്റ്റ് പരിശോധിച്ച് 13-14 തീയതികളിൽ മതിയായ രേഖകൾ സഹിതം കൂടിക്കാഴ്ചയ്ക്ക് ഹാജരാകേണ്ടതാണ്. പിന്നീട് വരുന്ന പരാതികൾ ഒരു കാരണവശാലും പരിഗണിക്കുന്നതല്ല എന്നാണ് കോഴിക്കോട് വിഭാഗം ഉപവിദ്യാഭ്യാസ ഡയറക്ടർ പറയുന്നത്. കൂടിക്കാഴ്ചയ്ക്ക് വേണ്ടി പോകുമ്പോൾ കയ്യിൽ കരുതേണ്ട രേഖകൾ സെലക്ഷൻ ഓർഡർ, ട്രാൻസ്ഫർ സർട്ടിഫിക്കറ്റ്, വിദ്യാഭ്യാസ യോഗ്യത തെളിയിക്കുന്നതിനുള്ള അസൽ രേഖകൾ, +2 SSLC എന്നിവയുടെ രേഖകൾ, സ്വഭാവ സർട്ടിഫിക്കറ്റ് 6 മാസത്തിനുള്ളിലെടുത്തത്, ഡിസ്ചാർജ് സർട്ടിഫിക്കറ്റ്. വിമുക്ത ഭടന്മാർക്കാണ്. വിമുക്ത ഭടന്മാരുടെയും ഇപ്പോൾ സൈനിക സേവനത്തിലുള്ളവരുടെയും ബന്ധുക്കൾ ആയത് തെളിയിക്കുന്നുള്ള സർട്ടിഫിക്കറ്റ്, അവിവാഹിതരാണെന്നുള്ളതുള്ള സർട്ടിഫിക്കറ്റ്, വിമുക്ത ഭടന്മാരുടെ ആശ്രിതർക്ക് സ്പോർട്സ് സർട്ടിഫിക്കറ്റ് ഒറിജിനൽ, സ്പോർട്സ് കോട്ട, അംഗവൈകല്യമുള്ളവർ അവിടെ റിസർവേഷൻ ഹോട്ടലിൽ പ്രവേശനം ലഭിച്ചവരാണെങ്കിൽ മെഡിക്കൽ സർട്ടിഫിക്കറ്റ്, അസിസ്റ്റൻ്റ് സർജൻ്റെ റാങ്കിൽ കുറയാത്ത മെഡിക്കൽ ഓഫീസർ നൽകിയ മെഡിക്കൽ സർട്ടിഫിക്കറ്റ് ഫോറം 42 KER പ്രകാരം. 1-ാം ഗഡു ഫീസ് തദവസരത്തിൽ കൊടുക്കേണ്ടതാണ്. പ്രവേശനം ലഭിച്ച TTIL, ജാതി നേറ്റിവിറ്റി സർട്ടിഫിക്കറ്റ്, NCC വെയിറ്റേജ് സർട്ടിഫിക്കറ്റ്, കലോത്സവ സ്പോർട്സ് സർട്ടിഫിക്കറ്റുകൾ, EWS സർട്ടിഫിക്കറ്റ്, മുന്നോക്ക വിഭാഗത്തിൽ സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന സമുദായത്തിന് വേണ്ടിയുള്ള EWS സർട്ടിഫിക്കറ്റ്. ഓരോ ഗ്രൂപ്പിലും ഉള്ള വിദ്യാർത്ഥികൾ രജിസ്ട്രേഷൻ, കൂടിക്കാഴ്ച സമയം ഇതെല്ലാം മനസ്സിലാക്കുന്നതിന് വേണ്ടി വെബ്സൈറ്റ് സന്ദർശിക്കുക. അതിൽ എല്ലാം വിശദമായി കൊടുത്തിട്ടുണ്ട്. വിദ്യാഭ്യാസ ബ്രഹ്മയെ ഇത്തരം വീഡിയോകൾക്ക് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കാതിരിക്കുക. ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോകൾ നിങ്ങൾക്ക് യഥാസമയം ലഭിക്കുന്നതിന് വേണ്ടി ആ ബെല്ലൈക്കൺ കൂടി ഒന്ന് അമർത്തുക. ഇത്തരം വിദ്യാഭ്യാസപരമായ വീഡിയോയുമായി ഉടൻ വരുന്നതാണ്. അതുവരെ ബൈ.